സ്റ്റുഡൻസ് ഇന്ന് കാരിയർ ഡേ. സ്കൂൾ വിട്ട ശേഷം മാത്രമേ പാരന്റ്സിന് നിങ്ങളെ ഇന്ന് കാണാൻ പറ്റൂ. ഏയ് ജോലി, നിന്റെ അങ്കിളിന്ന് എന്തോ വീരപരാക്രമങ്ങളെല്ലാം കാണിക്കുമെന്ന് പറഞ്ഞില്ലേ? അതിനെ പറ്റിയല്ല ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ പറയും. തീർച്ചയായും പറയും. അദ്ദേഹത്തിന്റെ സാഹസങ്ങളെ പറ്റി പറഞ്ഞാൽ നീ ഷോക്കായി നിൽക്കും. ഓ, ആ നീണ്ട കൊമ്പുള്ള കാളയെ കൊന്നത്, പിന്നെ മാന്ത്രിയൊക്കെയല്ലേ കണ്ടുപിടിച്ചത്, പിന്നെ 400 പൗണ്ട് ഭാരമുള്ള ആ ഡൂമിനെ പൊക്കി എറിഞ്ഞത് അല്ലേ? അയാളുടെ പേര് ഭീമോ. ജാക്കി അങ്കിൾ, മര്യാദയ്ക്ക് ആ മന്ത്രക്കല്ലിന്റെ കൈത്താ, ഇല്ലെങ്കിൽ നിന്റെ കുടുംബത്തെ വേരോടെ നശിപ്പിക്കും മോളെ. ഇന്നു മുതൽ നിങ്ങളുടെ ശനിദശ ആരംഭിച്ചിരിക്കാം മക്കളെ. ജോലി, നിനക്ക് ഇത്രയും കഴിവുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. സ്റ്റുഡൻസ്, ഇന്ന് ഞാൻ ആർക്കും ഹോംവർക്ക് തരുന്നില്ല. ജൂലി, ജൂലി, പകൽ കിലാവ് കാണുകയാണെന്ന് തോന്നുന്നു. ഇറ്റലിയുടെ തലസ്ഥാനം ഏതാണെന്ന് പറ. പിസ. ഒരു കെട്ടിടത്തിലെ 2ാമത്തെ നിലയിൽ ഒരു കുട്ടിയും ഒരു പൂച്ചയും തീയിൽ കുടുങ്ങിയിരുന്നു. അവരെ രക്ഷപ്പെടുത്തിയതിന് എല്ലാവരും എന്നെ പ്രശംസിച്ചു. ഞാൻ എന്റെ കടമയാ ചെയ്ത്. ഓക്കെ, സീ യു, ബൈ. സൂപ്പർ ഡാഡി, സൂപ്പർ. ഓവർ പൊങ്ങച്ചും കാണിക്കല്ലേ. ജാക്കി വരട്ടെ, അപ്പൊ കാണാം. മണ്ണിനടിയിൽ മൂടിക്കിടക്കുന്ന ചില വസ്തുക്കളെ ആർക്കിയോളജിസ്റ്റ് എന്താണ് ചെയ്യാന്ന് വെച്ചാൽ, ഒരു ചെറിയ ബ്രഷ് കൊണ്ട് ആ വസ്തുവിന് ഒരു പോറൽ പോലും തട്ടാത്ത വിധത്തിൽ തോണ്ടിയെടുക്കും. ചിലപ്പോൾ മണിക്കൂറുകൾ കൊണ്ടെടുക്കും, ചിലപ്പോൾ അനേക വർഷങ്ങളാകും. ഈ അങ്കിളിന്റെ സാഹസം കേമം തന്നെ. എനി ക്വസ്റ്റ്യൻ? ജാക്കി, അന്ന് എക്സിബിഷനിലെ റോളർ കോസ്റ്ററിൽ കയറിയ ഒരാളെ തലങ്ങും വിലങ്ങും ഇടിച്ചില്ലേ, അത് പറ. അതൊന്നും പറയാൻ ഇപ്പൊ നേരമില്ല. എന്തുകൊണ്ട്? മറിഞ്ഞിരിക്കുന്ന വസ്തു കയ്യിൽ കിട്ടിയ ഉടനെ ജാക്കി വളരെ ധൈര്യശാലിയാ. മലടിച്ചാ ജാക്കി തിരിച്ചടിക്കും. ഇപ്പൊ നോക്കിക്കോ. ജൂലി, ജൂലിക്ക് അപാരമായ സങ്കല്പശക്തിയുണ്ട്. എന്താ ശരിയല്ല ജാക്കി? നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഉന്നം വെച്ച് അടിക്കുന്നതിലും കേമിയാണ്. നന്ദി ജാക്കി, എല്ലാവരുടെ മുമ്പ് എന്നെ കൊച്ചാക്കിയില്ലേ. ജൂലി, സെക്ഷൻ 13 ഞാൻ ചെയ്യുന്ന ജോലി വളരെ രഹസ്യമാണ്. മാത്രവുമല്ല, ഇന്ന് കരിയർ ഡേ ആണ്. എന്റെ കരിയർ ആർക്കിയോളജി ആണ്. അടുത്ത പ്രാവശ്യം നമ്മൾ ഏതെങ്കിലും സാഹസത്തിന് പോയാൽ ഞാൻ തെളിവോടെ വരൂ. അടുത്ത പ്രാവശ്യമോ? ഞാൻ അപകടം പിടിച്ച് പണിക്ക് പോകുമ്പോൾ നീ കൂടെ വരുന്നത് മറന്നേക്ക്. സ്റ്റുഡൻസ്, നിങ്ങളുടെ അടുത്ത ആഴ്ചത്തെ റിപ്പോർട്ട് ടോപ്പിക് പാരന്റ്സ് ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവരുടെ കൂടെ പോയി അവരുടെ ജോലിയെ കുറിച്ചുള്ള റിപ്പോർട്ട് കൊണ്ടുവരണം. മൈക്രോനേഷ്യയിൽ വേറൊരു മാന്ത്രികലുണ്ടെന്ന് ക്യാപ്റ്റൻ ബ്ലാക്ക് നമുക്ക് വിവരം തന്നിട്ടുണ്ട്. അത്ഭുതം. ആർക്കിയോളജിയുടെ മഹിമയെ പറ്റി ഇപ്പൊ മനസ്സിലായോ? ഇനി നമുക്ക് ജോലി തുടങ്ങാം. ഓർമ്മ വെച്ചോളൂ ജൂലി, ആർക്കിയോളജിസ്റ്റിന് ക്ഷമയാണ് ഏറ്റവും മുഖ്യം. ജാക്കി, എപ്പോഴും കളിതമാശ തന്നെ ഇവൾക്ക്. ഇതൊരു കുരങ്ങ് മാന്ത്രികല്ല, കടൽ കുരങ്ങായിരിക്കും. അതാ അവിടെയുണ്ട്. പോയി പിടിക്കേ. ജാക്കി, നീ ആദ്യം പോയി ബോട്ടിൽ കയറ്. ഓക്കേ. ആ മാന്ത്രിയെ കല്ലിക്ക് തന്നേക്ക്. പറ്റില്ല. അരട്ടിക്ക്
ചെയ്യട്ടെ? ആ മാന്ത്രിക കല്ലിങ് തന്നേക്ക്. അവിടെ നിൽക്ക്. വേണ്ട, എന്നോട് കളിക്കണ്ട. നിക്ക. ഇവനെ നീ കൈകാര്യം ചെയ്താ മതി. എന്നെ വിട്. അവനെ പിടിക്ക്. ജാക്കി, കോരങ്ങ മന്ത്രം ഉപയോഗിച്ച് നോക്ക്. കുന്തം ഈ സമയം നോക്കി പ്രവർത്തിക്കുന്നില്ല. നിന്നെ ഞാൻ കാണിച്ചു തരാം. മന്ത്രം കൊണ്ട് നിന്നെ ഞാൻ എരുമയാക്കി മാറ്റും. അയ്യോ, കുറി തെറ്റിപ്പോയല്ലോ. അവൻ എന്താ പറ്റിയ? ജാക്കി കുതിരയായി മാറി. ഇല്ല, ജാക്കി എരുമയായിട്ടാ മാറിയത്. മാന്ത്രികക്കല്ല. എരുമ അല്ല ജാക്കി, വിഷമിക്കണ്ട. അവനെ മാറ്റാം. രൂപം മാറ്റാനുള്ള മാന്ത്രിക കലി ഇതാണെന്ന് തോന്നുന്നു. ഞാനും അത് ശ്രദ്ധിച്ചു. എന്നാ നമുക്ക് ഭീമയെ ഇപ്പോ ഹലോ, നീ ആരാ? നിനക്ക് എന്ത് വേണം? ഞാൻ എവിടെയാ? ഓ, ബോട്ട് മുങ്ങി. സാഹസത്തിന് തയ്യാറായിക്കോ ജൂലി. കൊരങ്ങെ ചിരിക്കി കണ്ടിട്ട്. ഏയ് കൊരങ്ങക്കുട്ടി, ഇത് നിന്റെതല്ല. ഇതില് നിന്റെ ഫോട്ടോ ഉണ്ട്, നോക്കാണോ? അയ്യോ, ഞാൻ മറന്നുപോയി. ജാക്കി, നീ ഇനിയും ചത്തില്ലേ? എന്താ സുഖം തന്നെയല്ലേ? ആ മാന്ത്രികക്കല്ല് എങ്ങനെയെങ്കിലും കൈവശമാക്കണം. ജാക്കി ആ കുട്ടിച്ചേതനം കടലിൽ നിന്ന് രക്ഷപ്പെട്ടോന്ന് കണ്ടുപിടിക്കണം. ജാക്കി, നിങ്ങൾ എവിടെയാ? ജാക്കി, അതാ കുട്ടിച്ചാത്താൻ. ആ? പിടിക്ക്. ജാക്കി, ജാക്കി. ജാക്കി, ജാക്കി, ജാക്കി എഴുന്നേക്ക്. നിന്റെ ബോട്ട് മുങ്ങിപ്പോയി. അതെ അങ്കിൾ, ഞാനും മുങ്ങിപ്പോയി. വേറൊരു കാര്യം, കുരങ്ങിന്റെ മുദ്രയുള്ള മാന്ത്രികക്കല്ല് ജൂലിയുടെ കയ്യിലുണ്ട്. അവൾ മഹാബുദ്ധിശാലിയാണ്. പിന്നൊരു കാര്യം, ആ കൊള്ളക്കാർ അവളെ ഓടിച്ചിട്ട് പിടിക്കുകയാണ്. അവളെ നീ പോയി സഹായിക്കണം. എന്താ കഥ കെട്ടൊന്ന് ഉറങ്ങാണ്. എനിക്ക് ജാക്കി. ജൂലി, ഓ, രൂപം മാറ്റുന്ന മാന്ത്രിക കല്ല് എന്റെ അടുത്തുണ്ട്. ഈ തടിയെ ഒരു പീരങ്കിയാക്കി മാറ്റി. ഓ, അയ്യോ, പീരങ്കിക്ക് പകരം മീനായി പോയല്ലോ. രൂപം മാറ്റി, രൂപം മാറ്റി. ഇത് മൃഗങ്ങൾക്ക് മാത്രമേ പഠിക്കൂ. ശരി, ഒന്നും കൂടി ശ്രമിക്കാം. ഇവരൊക്കെ എലിയായി മാറട്ടെ. അയ്യോ സഖാവേ, നീ എലിയായി മാറിയോ? ഇപ്പോഴാണ് നല്ല ഭംഗിയുണ്ട്. പോക്കറ്റിൽ കയറിയിരുന്നോ? എന്തിനാ കുന്ന പോലെ നിൽക്കുന്നത്? ഇതാ വരുന്നു. കഴുത, കാണ്ടാമൃഗം, ജിറാഫ്. ഉടനെ ഇവിടുന്ന് പോണം. അതിനെന്താ വഴി? എന്നെ കൊരങ്ങാക്കി മാറ്റ്. അവിടെ കാണുന്നില്ലല്ലോ. ഇതിലേ പോയി കാണും അവള്. രക്ഷപ്പെട്ടു. ഓക്കേ, അയ്യോ കൊരങ്ങച്ച. അയ്യോ, ജൂലി, എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിട്ടത്? അയ്യോ, പാമ്പ്. ഏയ്, എവിടെ പോയി അവള്? അവളെ എവിടെയും കാണുന്നില്ലല്ലോ.
അത് കണ്ടോ കൊരങ്ങനെ അടുത്ത് മാന്ത്രിക കല്ല്. കുരങ്ങന്റെ ഈ പൂമാല. ആ കൊരങ്ങനെ പിടിക്കേ. എടാ കുരങ്ങ നിക്കേ. ആ മാന്ത്രിക കല്ല് എവിടെയാണെങ്കിൽ ഞാനത് കണ്ടുപിടിക്കും. ജൂലി, ജാക്കി, ജൂലി, ജൂലി, ജൂലി. ജിറാഫ് വഴി അറിയാതെ ആഫ്രിക്കൻ കാട്ടിൽ എത്തിപ്പെട്ടോ? ജൂലി, ഭീമ, ജാക്കി, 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 ഭീമയുടെ അക്കരനെ വരട്ടി. ഞാൻ എന്നെ തന്നെ കുരങ്ങാക്കി. വേറൊരു കുരങ്ങ മാന്ത്രിക കല്ല് എടുത്തോണ്ട് പോയി. മാറി നിൽക്കേ. ഇത് എന്തൊരു കൂത്ത. എന്നെ കുരങ്ങാണെന്ന് വിചാരിച്ചിരിക്കാ ജാക്കി. ജാക്കി, ജാക്കി, ജാക്കി. എങ്ങനെ ഞാൻ ജാക്കിയെ വിശ്വസിപ്പിക്കാം? ഇങ്ങനെ ചെയ്യാം. 7. നിന്നെ കണ്ടാൽ ബുദ്ധിയുള്ള കുരങ്ങാണെന്ന് തോന്നുന്നു. പക്ഷേ നിന്റെ കൂടെ കളിക്കാൻ എനിക്ക് സമയമില്ല. ഏയ്, അയ്യോ ജാക്കി അങ്കിൾ പോവല്ലേ. നിന്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഐഡിയ. ജൂലി, നിനക്ക് ജൂലിയുള്ള സ്ഥലം എവിടെന്ന് അറിയോ? ഓ, ഈ ഭാഗത്താണ് ഉള്ളത്. കുരങ്ങാണെങ്കിലും ജൂലിയെ പോലെ അതിബുദ്ധിശാലിയാ. ഏയ്, നിക്ക്, നിക്ക്. എന്നെ ഇറക്കി വിട് കുരങ്ങേ. ജാക്കി. അയ്യോ ജാക്കി. ഏയ്, എന്നെ വിട്. ഏയ്, എന്നെ എന്താ ചെയ്യുന്നത്? എസ്കേപ്പ്. എങ്ങനെയോ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. അയ്യോ, ഞാൻ കുടുങ്ങി. ഹോ, ഒരു കുരങ്ങ് കാണിച്ച വഴിയിലൂടെ വന്നത് മണ്ടത്തരമായി പോയി. അനങ്ങാതെ നല്ല കുട്ടിയായിരിക്കെ. ഞങ്ങൾ നിന്നെ ഒന്നും ചെയ്യില്ല. ഞങ്ങൾ നല്ല മനുഷ്യരാ. ആ മാന്ത്രികല് മാത്രം തന്നാ മതി. നിക്ക, ആ കുരങ്ങനെ പിടിക്ക. എവിടെ പോന്നെ? ജൂലി എവിടാണെന്ന് പറ. എനിക്കറിയില്ല. മോനെ ദിനേശ, എന്ത് അവനാണോ ഇവൻ? ജൂലി എവിടാന്ന് പറ, അല്ലെങ്കിൽ നിന്നെ കൊന്നുകളയും ഞാൻ. ധൃതിപ്പെടല്ലേ ജാക്കി. ഞങ്ങൾ അവളെ വിരട്ടിക്കൊണ്ട് ഓടിയതായിരുന്നു. പക്ഷെ അവൻ ഇവളെ എലിയാക്കി മാറ്റി. മാന്ത്രികക്കല്ലും കൊണ്ട് ഒരു കുരങ്ങ് ഓടിപ്പോയി. എന്ത്? ജൂലി ഇയാളെ എലിയാക്കി മാറ്റിയിട്ട് സ്വയം കുരങ്ങായി മാറിയെന്നോ? അപ്പൊ ഞാൻ കുരങ്ങിന്റെ അങ്കിളാണെന്നോ? ജൂലി, മാന്ത്രികക്കല്ലും കൊണ്ട് പോയ കുരങ്ങ് ആ പെണ്ണാണോ? കൊള്ളാം. നീ വാടാ കുട്ടാ. അയ്യോ. ജൂലി, ഓ ജൂലി. ഹേയ് മങ്കി, ഇത് ഞാനാ, നിന്റെ ജാക്കി. ജൂലി, കുരങ്ങിന്റെ അങ്കിളായ മരം ചാടിയില്ലേ പറ്റൂ. ജൂലി, അങ്ങോട്ട് നോക്ക് ടാർസൻ. ജൂലി, എന്നെ ഇങ്ങനെയിട്ട് കളിപ്പിക്കരുത്. ഈ കുരങ്ങേ, എന്തിനാണ് ശല്യപ്പെടുത്തുന്നത്? നിന്നെ പോലെ എത്ര എണ്ണത്തിനെ കണ്ടതാ? ജൂലി, സോറി ജൂലി, നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ഞാനിത് ചെയ്തത്. വേഗം രൂപം മാറിക്കോ. ജൂലി, നീ ഈ മാന്ത്രികക്കല്ല് പൊട്ടിച്ചോ? ഇതാ മാന്ത്രികക്കല്ല്. ഇത് പരിശോധിച്ച് നോക്കിയാലോ? വളരെ നന്ദി. മാന്ത്രികക്കല്ല് ശരിയായി പ്രവർത്തിക്കുന്നുണ്ട്.
ഇവനൊരു കുരങ്ങായിട്ട് മാറ്റ്, റോട്ടില് വിദ്യ കാണിച്ച് ഈ ജീവിച്ചോട്ടെ. പിച്ചക്കാരുടെ ബുദ്ധി നിന്നെ വിട്ട് പോവില്ലല്ലോ. സമ്മതിക്കില്ലല്ലോ. ഇവനെ വേറെ എന്താക്കാം? ഒരു പാറ്റയാക്കി മാറ്റ്, ഞെക്കി കൊന്നു കളയാം. കൂമനാക്കിയാലോ? കൊള്ളാം. കൂമൻ എന്നാൽ എന്താ? ആർക്കറിയാം, കേട്ടിട്ടുണ്ട്. നമുക്ക് തിന്നാൻ പറ്റിയ ഒരു മൃഗമാക്കി ഇവനെ മാറ്റിക്കളാം. കോഴിയാക്കി മാറ്റ്, റോസ്റ്റ് ചെയ്ത് തിന്നാം. വേണ്ട, എന്നെ കോഴിയാക്കി മാറ്റരുത്. എന്നെ പഴയതുപോലെ ആക്ക്. ഹായ് ജാക്കി. ജൂലി, അപ്പൊ ഇതാരാ? മാന്ത്രികൻ തന്നേക്ക്. ആനയായി മാറും. ജൂലി, കാണ്ടാ മൃഗത്തെ ആനയാക്കി മാറ്റിയല്ലോ. കണ്ണുരുട്ടി പേടിപ്പിക്കണ്ട, നിന്നെ എലിയാക്കി മാറ്റാം. ജാക്കി. ഇപ്പൊ മാറ്റ്. നിന്നെ കൊക്കാക്കി മാറ്റാൻ പോവാ. എന്നെയോ? കൊങ്കാരു. അയ്യോ ഞാനല്ല. അയ്യോ മിസ്സായല്ലോ. അയ്യോ, ചതിച്ചല്ലോ. അയ്യോ. തകർപ്പനടി. ജാക്കി. മുയലായി മാറും. എന്റെ നടുവൊടിഞ്ഞ്. ഇതാണല്ലേ ജമ്പിങ് ജാക്ക്. വീണ്ടും പഴയതുപോലെ ആക്ക്. ഇവരെ നേരിടാൻ വേറെ വഴിയില്ല. ആ! ഹലോ മമ്മി. എന്ത് മമ്മിയോ? എന്റെ മമ്മി, നിങ്ങളുടെ ചേച്ചിയാണ് ജാക്കി. ഇനി ജൂലിയുടെ റിപ്പോർട്ട് കാണാം. ഞാനും എന്റെ ജാക്കി അങ്കിളും കടലിനടിയിലുള്ള വസ്തുക്കൾ കണ്ടുപിടിക്കാൻ പോയിരുന്നു. അപ്പൊ ഒരു കൊടുങ്കാറ്റ് അടിച്ചു, ഞങ്ങളുടെ ബോട്ട് മുങ്ങി. എന്നിട്ട് പിന്നെ പറ. ഞങ്ങൾ കരയിൽ കയറി, അപ്പൊ കുറെ കൊരങ്ങന്മാര് വന്ന് മണ്ണിനടിയിൽ മറിഞ്ഞിരിക്കുന്ന വസ്തുക്കൾ കണ്ടുപിടിക്കാനായി ആർക്കിയോളജിസ്റ്റ് ഒരു ചെറിയ ബ്രഷ് കൊണ്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കും. വസ്തുക്കൾക്ക് കേട് സംഭവിക്കാതെ പുറത്തെടുക്കും. ജാക്കി, നിങ്ങൾക്ക് പെറ്റ് അനിമൽസ് ഇഷ്ടമാണോ? വളർത്തു മൃഗങ്ങൾ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മനുഷ്യരെ നന്നായിട്ട് സഹായിക്കും, നല്ല സുഹൃത്തായിരിക്കും. അവയുടെ കൂടെ കളിച്ചുകൊണ്ടിരുന്നാൽ നേരം പോകുന്നതേ അറിയില്ല. കുറച്ചുനാൾ മുമ്പ് ഞാനൊരു വലിയ പട്ടിയെ വളർത്തിയിരുന്നു. എനിക്ക് പട്ടി എന്ന് പറഞ്ഞാൽ വളരെ ഇഷ്ടമാണ്. പക്ഷെ ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ വളരെ ബിസി ആയതുകൊണ്ട് 6 മാസം അതിനെ വിട്ടിട്ട് പിന്നീട് താലോചിക്കാൻ ചെന്നപ്പോ അതിനെ കടിക്കാൻ നോക്കി. ഞാൻ പറയുന്നത് കേട്ടില്ല. അങ്ങനെ ഞാനൊരു പാഠം പഠിച്ചു. റിട്ടയർ ആയതിനു ശേഷമേ ഞാൻ ഈ പട്ടിയെ വളർത്തുള്ളൂ എന്ന് തീരുമാനിച്ചു. എന്താ ശരിയല്ലേ? Am I correct?